Assalamualaikum, Mariam's vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, വെള്ളയപ്പം, ബ്രെഡ് എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ചിക്കൻ സീസണിങ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ 1 കിലോ ചിക്കനിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുരുമുളക് പൊടി 3/4 ടീസ്പൂൺ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മിക്കൂട്ടി വയ്ക്കുക. ഒരു 15 മിനിറ്റ്സോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പും കുരുമുളകും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. ഇനി ഒരു കുക്കറിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് റോസ് സ്പൈസസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ പട്ട 2 ചെറിയ സ്റ്റിക്ക് ഇടുന്നുണ്ട്, ഏലക്ക 6 എണ്ണം, കുരുമുളക് 9 എണ്ണം, ഗ്രാമ്പൂ, തക്കോലം 3 എണ്ണം. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് ഒന്ന് ചെറിയ തീയിലൊന്ന് ഒരു 10 സെക്കൻഡോളം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് പച്ചമുളക് ഒരു 6 എണ്ണം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ക്യാരറ്റും 2 പൊട്ടാറ്റോയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ പച്ചക്കുത്ത് മാറുന്നവരെ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ അല്പം വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഗരം മസാല 1/2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി കുക്ക് ചെയ്യാൻ വേണ്ടി കുക്കർ ഒന്ന് മൂടി വയ്ക്കാം. മൂന്ന് വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചിക്കൻ നമുക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ 1 കപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 2 പാലാണ് ആഡ് ചെയ്യുന്നത്, അതായത് തിക്നെസ് കുറഞ്ഞ പാല്. ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് 1 പാൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് കാഷ്യൂനട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മസാല ഫ്ലേവർ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ
കസൂരി മേത്തി ഒരു 1/2 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.